വിദൂരസ്ഥമായിരുന്ന ഒരു ഈശോയുടെ സാന്നിധ്യം സമീപസ്ഥമാക്കുവാൻ എന്നെ സഹായിച്ചൊരു കൂട്ടായ്മയാണ് ജീസസ് യൂത്ത്. ജീസസ് യൂത്ത് സംഘടന എന്നതിനേക്കാൾ ഉപരി അതൊരു മൂവ്മെൻ്റ് ആയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇടവക ദേവാലയത്തിൽ മതബോധനം കഴിഞ്ഞ് എല്ലാ വിദ്യാർത്ഥികളും ഒരുമിച്ച് കൂടുകയും പ്രാർത്ഥിക്കുകയും മധുരം പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ കാല അനുഭവം എനിക്കുമുണ്ടായിട്ടുണ്ട്. അന്ന് ഈ സംഘടനയിലേക്ക് എങ്ങനെ കടന്നു ചെല്ലാം എന്നതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ ഇടവകയിൽ ഒരു ചേച്ചി ഞങ്ങളെ വന്ന് വിളിക്കുകയും ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ച് കൂടെ കൂട്ടുകയും ചെയ്തത്. വലിയ സന്തോഷത്തോടെ ഒരുക്കത്തോടെ ഞാനും ഈ കൂട്ടായ്മയുടെ ഭാഗമാവുകയായിരുന്നു. എൻ്റെ ഇടവക ദേവാലയം അവിടെ നിന്നാണ് ജീസസ് യൂത്ത് കൂട്ടായ്മ എന്താണെന്ന് ഞാൻ ആദ്യം അറിഞ്ഞതും അനുഭവിച്ചതും. പൗരോഹിത്യത്തിലേക്കും സന്യാസത്തിലേക്കും നമുക്ക് വിളി ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് ജീസസ് യൂത്ത് കൂട്ടായ്മയിലേക്കുള്ള വിളിയും. അൽമാനായി ജീവിക്കുമ്പോൾ ഈശോയെ പ്രഘോഷിക്കുവാനും നമുക്ക് ചുറ്റുമുള്ളവരിൽ ഈശോയുടെ സാന്നിധ്യം എത്തിക്കാനും ഇതിനേക്കാളും ശ്രേഷ്ഠമായൊരു പ്രവൃത്തി വേറെ ഇല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. 2-3 പേരുടെ മുൻപിൽ നിന്ന് സംസാരിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നാൽ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ഇതിലൂടെ സാധിച്ചു. ഇന്ന് ഒരു അധ്യാപികയായിട്ട് എൻ്റെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോൾ അഭിമാനത്തോടെ എനിക്ക് പറയാൻ കഴിയും ഞാനൊരു ജീസസ് യൂത്ത് തന്നെയാണെന്ന്. നമ്മൾ അറിയപ്പെടുന്നതും ആ ഒരു പേരിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, ഞാനൊരു ജീസസ് യൂത്താണ് എന്നതിൽ. എൻ്റെ ഇടവക ദേവാലയമാണ് എന്നെ ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. നീ വലിയൊരു പ്രാർത്ഥിക്കുന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ ആത്മാവിൽ തീപിടിച്ച് നടക്കുന്ന വലിയ ജീസസ് യൂത്ത് കൂട്ടുകാർ എന്നൊക്കെ പറയാറുണ്ട് കുറേ പേരൊക്കെ. ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, എൻ്റെ വിദ്യാർത്ഥികളോട് ഞാൻ പറയും നിങ്ങൾ പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലണം എന്നൊക്കെ പറയുമ്പോൾ ഈശോയെ മണിയടിക്കാനുള്ള മാർഗമല്ലേ ഈ പ്രാർത്ഥന, കാര്യം സാധിക്കാൻ വേണ്ടി മാത്രമല്ലേ പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇന്നത്തെ ഒരു ജീവിതത്തിൽ ഇത്രയും വെല്ലുവിളികളും പ്രതിസന്ധികളും നിറഞ്ഞ ജീവിതത്തിൽ ഈശോയോട് ചേർന്ന് നിൽക്കാതെ നമുക്കൊരിക്കലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയത് പിന്നീടാണ്. എൻ്റെ പഠന കാലഘട്ടത്തിൽ ഒരു അനുഭവം കൂടി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിൻ്റെ വചനം സത്യമാണെന്നും അത് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമായത് എങ്ങനെയാണെന്നും ഈ ഒരു അനുഭവത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. ഈശോയുടെ വചനം ഇപ്രകാരം പറയുന്നുണ്ടല്ലേ, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം അവയോടൊപ്പം കൂട്ടിച്ചേർക്കപ്പെടും. അത് സത്യമാണ്, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു സമയം പോലും പാഴായി പോവുകയില്ല. ആ വാക്ക് തന്നെ തെറ്റാണ്, പാഴാകുന്നില്ല. ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന സമയം ഈശോ നമുക്ക് ഇരട്ടി അനുഗ്രഹമാക്കി മാറ്റും. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം കൂടി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ബി എഡ് പാസ്സായതിനു ശേഷം ടീച്ചറാകാനുള്ള ഒരു എലിജിബിലിറ്റി ടെസ്റ്റാണ് കേട്ടിട്ട്. ഈ എക്സാം പാസ്സാകാനായിട്ട് കുറേ പേര് കഷ്ടപ്പെട്ട് പഠിച്ച് 1, 2, 3, 7 തവണകൾ എഴുതിയിട്ടും പാസ്സാകാതിരുന്നൊരു പരീക്ഷയ്ക്കായിട്ട് ഞാനും ഒരുങ്ങുകയാണ്. വലിയ ഒരുക്കങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല, അതിനുള്ള സമയമുണ്ടായിരുന്നില്ല. പക്ഷേ കൂട്ടായ്മയിൽ സജീവമായിട്ട് പ്രവർത്തിക്കാനും ഈശോയ്ക്ക് വേണ്ടി ഇടവകകളിൽ പോകാനും പ്രാർത്ഥിക്കാനൊക്കെ ഞാൻ സമയം മാറ്റിവെച്ചിരുന്നു. അതിനുശേഷം ഒരു ദിവസം എക്സാം അടുത്തു വന്നു. അന്ന് അധികം ഒരുങ്ങാൻ സാധിക്കാത്തതിൻ്റെ വിഷമം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തി. പരീക്ഷ ഹാളിൽ എല്ലാവരും കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുകയാണ്. എല്ലാവരും മുൻപ് റിവിഷൻ ചെയ്തതൊക്കെ എടുത്ത് വായിച്ചു നോക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. എനിക്ക് ഒരുങ്ങാൻ സാധിക്കാത്തതിൻ്റെ വിഷമമുണ്ടെങ്കിൽ പോലും എല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ച് ഞാൻ ആ പരീക്ഷയ്ക്ക് ചെന്നിരിക്കുകയാണ്. കാര്യമായിട്ട് പഠിച്ചില്ലെങ്കിലും പരീക്ഷ പേപ്പർ കിട്ടിയ സമയത്ത് എല്ലാം എവിടെയോ വായിച്ച പോലെ എൻ്റെ ഓർമ്മയിലേക്ക് തെളിഞ്ഞു വന്നു. ഇത് ഈ ഉത്തരമാണ്, ഇത് ശരിയാണ്, ഇത് മാർക്ക് ചെയ്യുന്ന തോന്നലും എൻ്റെ ഉള്ളിലുണ്ടായി. അതനുസരിച്ച് ഞാൻ ഓരോ ഉത്തരങ്ങളും ക്രമമായിട്ട് മാർക്ക് ചെയ്തു. പിന്നീട് പരീക്ഷ പേപ്പർ വിട്ടിറങ്ങുമ്പോഴും എക്സാം കഴിഞ്ഞ് ഹോള് വിട്ടിറങ്ങുമ്പോഴും എൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടായിരുന്നു. പഠിക്കാമായിരുന്നു, പഠിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടിയും എളുപ്പമാകുമായിരുന്നേനെ എന്ന് തോന്നി. പിന്നീട് വീട്ടിലെത്തി ഡാഡി മമ്മേനോട് ചോദിച്ചു എക്സാം എങ്ങനെയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയും വേറെ ഉണ്ടല്ലോ, അത് ശ്രമിക്കാം എന്ന് പറഞ്ഞ് നിർത്തി. എന്നിരുന്നാലും എൻ്റെ ഉള്ളിൽ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോയെ നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് ഓടുന്നുണ്ടല്ലോ, ആ ഒരു സമയം നീ പറഞ്ഞിട്ടില്ലേ ഈ ഒരു വചനം ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ ഒരു എക്സാം ഈശോയെ നീ എനിക്ക് പാസ്സാക്കി തരണം, ഒരെണ്ണമെങ്കിലും എനിക്ക് പാസ്സാക്കി തരണം. ജീവിതത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട സമയങ്ങൾ നാളെയാകാം ഈശോയ്ക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇന്നെനിക്ക് പരീക്ഷയാണ്, അല്ലെങ്കിൽ ഇന്നെനിക്ക് പഠിക്കാനുണ്ട്, ഇന്നെനിക്ക് ജോലി തിരക്കാണ്, നാളെ എനിക്ക് കുടുംബത്തിൻ്റെ തിരക്കുകളാണ് എന്ന് പറഞ്ഞ് ഇന്നും നാളെയുമായിട്ട് നമ്മൾ മാറ്റിവെക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട സമയം ആ സമയം തന്നെയാണ് ഈശോ ചോദിക്കുന്നത്. ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന സമയമൊന്നും ഒരിക്കലും പാഴാവുകയില്ല. ഈ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തം എന്ന് പറയാനും ഈ ലോകത്തിലും
മരണാനന്തരം നമ്മൾ നിത്യലോകത്തിലുമായിരിക്കുമ്പോൾ നമ്മുടെ ഈശോ മാത്രമേ കൂടെ കാണൂ. നമ്മുടെ പ്രിയപ്പെട്ടവരെന്നോ നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നവരെന്ന് പറഞ്ഞ് ആരൊക്കെ ഉണ്ടായാലും നമ്മുടെ അവസാന ജീവിതത്തിൽ ഈശോ മാത്രം നമുക്ക് സ്വന്തം. ഈ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് പ്രിയ യുവജനങ്ങളെ, ജീസിയുത്ത് കൂട്ടായ്മ തന്ന ഈ ഒരു അനുഭവത്തിലൂടെ നിങ്ങളും കടന്നു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഇടവക പള്ളികളിൽ നിന്നാകട്ടെ നമ്മുടെ തുടക്കം. എല്ലാവരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രൈസ് ദി ലോർഡ്.